ഹലോ ഗൈസ്, യമഹ എഫ്-സിയിലെ ബ്രേക്ക് പാഡ് എങ്ങനെ മാറാമെന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇത് ലോങ് ട്രിപ്പ് പോകുന്ന ആൾക്കാർക്കൊക്കെ പല സമയത്തും വഴിയിൽ വെച്ച് ബ്രേക്ക് പാഡ് തീർന്നു പോവുക, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പലർക്കും എക്സ്പീരിയൻസും ഉണ്ടാവും. പക്ഷേ നമ്മൾ ബ്രേക്ക് പാഡ് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാലും ബ്രേക്ക് പാഡ് മാറാൻ വേണ്ടിയിട്ട് പിന്നെ വർക്ക്ഷോപ്പ് തിരഞ്ഞു കിടക്കുന്ന അവസ്ഥ വന്നവരുമുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് സിമ്പിളായിട്ടുള്ള ടൂൾസ് വെച്ചിട്ട് നമുക്ക് റോഡ് സൈഡിൽ ഇട്ടിട്ട് തന്നെ ബ്രേക്ക് പാഡ് മാറാം. അത്ര സിമ്പിളായിട്ട് മാറാൻ പറ്റുന്ന ഒരു സാധനമാണ് ബ്രേക്ക് പാഡ്. എഫ്-സി മാത്രമല്ല, ഏതൊരു ബൈക്കും. അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു പാഡും 12 സൈസിലെ ഒരു റിംഗ് സ്പാനറും ഒരു സ്ക്രൂ ഡ്രൈവറും ഇത്രേ ആവശ്യമുള്ളൂ. ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക് പാഡ് അവിടെ വെച്ചിട്ട് വേണമെങ്കിൽ മാറാം. ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെ ഒരു വണ്ടിയുടെ ബ്രേക്ക് പാഡ് മാറാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ട ടൂൾസ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ, അതായത് റിസർവോയർ ക്യാപ്പ് അഴിക്കാനുള്ള സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ, പിന്നെ 12 സൈസിലുള്ള റിംഗ് സ്പാനറോ കോമ്പിനേഷൻ സ്പാനറോ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കുക. ഡബിൾ എൻഡ് കഴിയണത് ഉപയോഗിക്കാതിരിക്കണമെന്നല്ല. ഈ കാലിപ്പറിൻ്റെ ഈ ബോൾട്ട് അയക്കാൻ വേണ്ടിയിട്ടുള്ള 12 സൈസിലുള്ള ഒരു സ്പാനർ. പിന്നെ വേണ്ടത് മാറ്റാനുള്ള ബ്രേക്ക് പാഡാണ്. 166 രൂപയാണ് വരുന്നത്. ഇത് യമഹയുടെ ഒറിജിനൽ പാഡാണ്. കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ പൾസറിനെല്ലാം ഇതേ സെയിം ബ്രേക്ക് പാഡ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഡിസൈൻ ഉണ്ട്, ആ ഡിസൈൻ നോക്കിയാൽ മതി. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ ഒരു ഡിസൈനുള്ള പാഡ്, അതായത് ഒരു സൈഡിൽ 2 ഹോള്, അത് 2 പാഡ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് 2 ഹോളായിരിക്കും, ഈ ഭാഗത്ത് 2 അതുപോലെ പരന്നിട്ടുള്ള പോർഷൻ ആയിരിക്കും. ഈ ഡിസൈനുള്ള പാഡാണ് എഫ്-സിക്ക് വരുന്നത്. ഇത് ആഫ്റ്റർ മാർക്കറ്റ് ഏതെങ്കിലും പാഡ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഡിസൈൻ നോക്കിയിട്ട് വാങ്ങിയാൽ മതി. പൾസർ 150, 220 എല്ലാം ഈ പാഡ് തന്നെയാണ് വരുന്നത്. ആദ്യമായിട്ട് റിസർവോയർ ക്യാപ്പ് അഴിക്കുകയാണ് വേണ്ടത്. ഇത് അഴിക്കുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓയിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ പാഡ് റിട്ടേൺ തള്ളുന്ന സമയത്ത്, പാഡ് അഴിച്ചിട്ട് പിസ്റ്റൺ ബാക്കിലോട്ട് തള്ളുന്ന സമയത്ത് ഈ ക്യാപ്പ് തുറന്ന് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വരുന്ന ഒരു കിറ്റ് ഉണ്ട് റബ്ബറിൻ്റെ, അത് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് തുറന്ന് വെക്കുന്നത്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. ഓയിൽ സ്പില്ലാവാതെ സൂക്ഷിക്കും. ഇതിലിപ്പോൾ കാണാം ഓയിൽ ലെവൽ കുറവാണ്. ഇതാണ് ടോപ്പ് ലെവൽ വരുന്നത്. ഓയിൽ ലെവൽ കുറവാണ്. ഓയിൽ ലെവൽ കുറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രേക്ക് പാഡ് തീരുമ്പോൾ ആ തീരുന്ന സ്ഥലത്തേക്ക് കൂടുതലായിട്ട് പിസ്റ്റൺ ഫ്രണ്ടിലോട്ട് തള്ളി നിൽക്കും. അത് കാരണമാണ് ബ്രേക്ക് ഓയിലിൻ്റെ ലെവൽ കുറവ്. അത് പിസ്റ്റൺ തള്ളുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മേലേക്ക് പൊങ്ങി വരും. അതുപോലെ തന്നെ പിസ്റ്റൺ തള്ളുമ്പോൾ ഓയിലായിട്ട് ബ്രേക്ക് ഓയിൽ നിറഞ്ഞിട്ട് പുറത്തേക്ക് സ്പില്ലാവാൻ നോക്കണം. ബ്രേക്ക് ഓയിൽ വീണ് കഴിഞ്ഞാൽ വീണ സ്ഥലം പെയിൻറ്റ് പോകും. എപ്പോഴും ബ്രേക്ക് ഓയിൽ വെച്ച് കളിക്കുമ്പോൾ അത് സൂക്ഷിക്കും. അടുത്തായിട്ട് ഈ 2 ബോൾട്ട് അഴിക്കാണ് വേണ്ടത്. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ബോൾട്ട് ഫസ്റ്റ് ഒന്ന് ലൂസ് ചെയ്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ബലം പ്രയോഗിച്ച് ലൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ മേലെ ബ്രേക്ക് ഓയിൽ സ്പില്ലാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. വർക്ക് ചെയ്യാൻ സുഖത്തിന് വേണ്ടിയിട്ട് ഈ ഒരു 10ൻ്റെ ബോൾട്ട് കൂടെ അഴിച്ചു കഴിഞ്ഞാൽ കാലിപ്പറും കൂടെ പുറത്തേക്ക് എടുക്കാം. നമ്മൾ പുറത്ത് വെച്ചിട്ട് സാധാരണയായിട്ട് വർക്ക് ചെയ്യും. കുറഞ്ഞ ടൂൾസ് ഉപയോഗിച്ച് റോഡ് സൈഡിലിട്ട് എങ്ങനെ ചെയ്യാമെന്ന് പറയുന്നതുകൊണ്ടാണ് ഇത് പറയാത്തത്. ഈ ക്ലിപ്പും കൂടെ ഒന്ന് അഴിക്കാം, എന്നാലേ അതിൽ വർക്ക് ചെയ്യാനൊരു സുഖം ഉണ്ടാവുള്ളൂ. 10 സൈസ് സ്പാനർ ആവശ്യമാണ്. എന്നിട്ട് കാലിപ്പോൾ അഴിച്ചെടുക്കാം. ഈ ഓവർ പോർഷൻ പിടിച്ചിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് അടുത്തായിട്ട് ഈ ക്ലിപ്പ് വലിച്ചാൽ അത് പോരും. രണ്ട് ക്ലിപ്പ്, ഇത് രണ്ടും അഴിച്ചെടുക്കാം. സേഫായിട്ട് ടൈമായി വയ്ക്കാം. കഴിഞ്ഞത് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് പോയി. 2 പാഡ് പുറത്തേക്ക് എടുത്തു. 2 പാഡ് തീർന്നിട്ടുണ്ട്. ആണ് ഡിഫറൻസ്. ഈ ഒരു പോർഷനാണ് നമുക്ക് തേഞ്ഞു പോവുക. ഒരു പാഡ് തീർന്നിട്ടുണ്ട്, മാറ്റാനായിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം.
അകത്തൊക്കെ മൊത്തം പൊടിയിരിക്കുന്നുണ്ടാവും പാഡിൻ്റെയും പൊടി കരിഞ്ഞിട്ടുള്ള ചെളി. എന്തെങ്കിലും ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് കഴിക്കാം. അതുപോലെ ഇതിനകത്തൊരു ക്ലിപ്പ് വരിക, ക്ലിപ്പ് വീണ് പോകാൻ നോക്കണം. അടുത്തായിട്ട് ഈ 2 പിസ്റ്റണ ഉള്ളോട് തള്ളുക. പാഡ് തീർന്ന സമയത്ത് പുറത്തേക്ക് തള്ളി വന്ന പിസ്റ്റണാണ് നമുക്ക് ഉള്ളിലേക്ക് ആക്കണം. അപ്പോൾ ഒന്നെങ്കിൽ ഇങ്ങനെ കൈ വെച്ച് തള്ളാം. ഈ കാണുന്ന പോലെ പിസ്റ്റൺ ഉള്ളിലേക്ക് കയറിപ്പോകും. നമ്മൾ പിസ്റ്റൺ 2 തള്ളിയിട്ടുണ്ട്. ഇത് പുറത്തുണ്ടായിരുന്ന 2 പിസ്റ്റൺ അകത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഈ ഒരു ക്ലിപ്പ് കറക്റ്റ് പൊസിഷൻ ആണെന്നുള്ള ഉറപ്പിക്കണം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അയക്കുന്ന സമയത്ത് ലൂസായി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആവാനായിട്ട്. അത് കഴിഞ്ഞ് ഇത് ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ ഈ ഭാഗത്തായിട്ടൊരു ക്ലിപ്പ് കാണാം. ക്ലിപ്പിലൊരു കട്ടിങ്, ആ കട്ടിങ്ങിലേക്ക് ഇതുപോലെ കയറ്റി വയ്ക്കാം. അതുപോലെ അടുത്ത പാട് തിരിച്ച് ഈ പൊസിഷനിൽ. ഇത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, കറക്റ്റ് പൊസിഷനിൽ പിടിച്ചാൽ മതി. ഞങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് തിരിച്ചു പിടിക്കുന്ന കാരണം അങ്ങനെ ഇളകി വീഴുന്നു. അതുപോലെ കറക്റ്റ് പൊസിഷനിൽ വയ്ക്കാം. എന്നിട്ട് ഈ ഒരു സ്റ്റഡ് കയറ്റി കൊടുക്കാം. പാഡ് അവിടെ ഇരിക്കും. ഇച്ചിരി പണിയാണ്. സ്റ്റഡ് കയറ്റി കഴിഞ്ഞാൽ ക്ലിപ്പ് ഇടാം. ഇങ്ങനെ കറക്റ്റ് പൊസിഷൻ ആക്കി വെക്കണം. എന്നാലേ ഇതിനകത്ത് ക്ലിപ്പ് ഇടാനായിട്ട് ഹോള് കറക്റ്റ് കിട്ടും. ഇതാദ്യമായിട്ടത് അതുപോലെ തിരിച്ചു കൊടുത്താൽ മതി. കറക്റ്റ് പൊസിഷനിൽ കിട്ടും. ഇത്രയുള്ളൂ പണി. പാഡ് സെറ്റിങ് കഴിഞ്ഞു. ഇനി ഈ ക്യാപ്പ് കറക്റ്റ് ഡിസ്കിൻ്റെ വെട്ടിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് കയറ്റി കൊടുക്കും. മേലത്തെ ബോട്ടിക്ക് വയ്ക്കാം. കാലിപ്പർ തിരിച്ച് ടൈറ്റ് ചെയ്യാം. ബ്രേക്ക് ഓയിലിൻ്റെ ലെവലും നോക്കണം. ബ്രേക്ക് ഓയിൽ ചിലപ്പോൾ കാലിപ്പർ തള്ളുന്ന സമയത്ത്, പിസ്റ്റൺ തള്ളുന്ന സമയത്ത് ഓവർ ലെവലാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബ്രേക്ക് ഓയിലിൽ നിന്ന് മാറ്റി കൊടുക്കേണ്ടി വരും. ടൈറ്റ് ചെയ്യാം. സ്പീഡോമീറ്ററിൻ്റെ വയറ് ഇടയിൽ കുടുങ്ങാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നോക്കിയിട്ടാണ് ടൈറ്റ് ചെയ്യുന്നത്. അതിൽ കുടുങ്ങി പൊട്ടിപ്പോയി കഴിഞ്ഞാൽ സെൻസർ മാറേണ്ടി വരും. 700 രൂപ സെൻസറിന് വില വരുന്നുണ്ട്. റൂട്ട് ചെയ്ത കാര്യങ്ങളെല്ലാം കറക്റ്റ് അല്ല എന്ന് കൺഫേം ആക്കാം. ഫൈനലായിട്ട് അയച്ച ബോൾട്ടുകളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്യും. അപ്പോൾ അതിൽ ഇത്രയും ബ്രേക്ക് ഓയിൽ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് പതുക്കെ ചെയ്യണം, അല്ലെങ്കിൽ സ്പ്ലില്ലാവാൻ ചാൻസ് ഉണ്ട്. ഒരു തവണ പമ്പ് ചെയ്ത് ഇപ്പോഴൊന്നും പെടലില്ല, താഴേക്ക് ഇറങ്ങി തന്നെ പോവുകയാണ്. 2-3 തവണ പിടിക്കുന്ന സമയത്ത് ടൈറ്റായി വരുള്ളൂ. ഇപ്പോൾ ടൈറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ടൈറ്റ് ആയിട്ടുണ്ട്. ഇത്ര വരെ പിടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബ്രേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, തിരിച്ച് അയച്ച ഭാഗങ്ങളെല്ലാം തിരിച്ച് ഫിറ്റ് ചെയ്യാം. ഫസ്റ്റ് ഈ ബോട്ട് ഫിക്സ് ചെയ്യാം. പ്രത്യേകിച്ച് പൊസിഷനൊന്നുമില്ല. അതിനുവേണ്ടി ഫൈബറിൻ്റെ കപ്പ് കഴിഞ്ഞ് മെറ്റൽ ക്യാപ്പ്, ഈ സാധനങ്ങൾ ഫിക്സ് ചെയ്യാം. ഇത് സ്ക്രൂ ടോർപ്പിക്കാം.
ഇതെല്ലാം ലീക്കില്ലാത്ത രീതിയിൽ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെച്ചാൽ അത് ഓവർ ടൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഭയങ്കര ടൈറ്റ് ആക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത തവണ അങ്ങനെ പോകും. അടുത്ത തവണ അയക്കുന്ന സമയത്ത് പണി കിട്ടും. അപ്പോൾ എല്ലാം ഒരു മീഡിയം ടൈറ്റ് ചെയ്യാം. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ ക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ബ്രേക്ക് പാഡ് മാറിക്കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് ഒരു 5-10 കിലോമീറ്റർ സമയത്തേക്ക് ബ്രേക്ക് കുറവായിരിക്കും, ആദ്യത്തെ ഉള്ളതിനെക്കാട്ടിലും കുറവായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ ഈ പാഡിൻ്റെയും അതുപോലെ ഡിസ്കിൻ്റെയും ഫ്രിക്ഷൻ സർഫേസ് തമ്മിൽ മാച്ച് ആവാനുള്ളൊരു സമയമാണ്. ഡിസ്ക് പക്കാ പെർഫെക്റ്റ് ഫിനിഷ് ആണെന്നുണ്ടെങ്കിൽ വലിയൊരു ഇഷ്യൂ ഉണ്ടാവില്ല. കുറച്ച് സ്ക്രാച്ചുള്ള ഡിസ്ക് ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ സമയം എടുക്കും. അപ്പോൾ ആദ്യത്തെ കുറച്ച് കിലോമീറ്റർ ബ്രേക്ക് കുറവ് കാണുമ്പോൾ പാനിക് ആവേണ്ട കാര്യമില്ല. കുറച്ച് ദൂരം ഓടുമ്പോൾ റെഡിയാവും. അതുപോലെ ബ്രേക്ക് ഓയിലിൻ്റെ ലെവല് പാഡ് മാറിക്കഴിഞ്ഞ് ഒന്നുകൂടി കൺഫേം ആക്കണം. വളരെ കുറവ് ലെവലാണെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണം. എനിവേ താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.